ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അധ്യായം 1 പാർട്ട് 2 അല്ലെ. 30 ശ്ലോകം വരെ നോക്കി. എന്താണ് നമ്മൾ കണ്ടത്? 30 ശ്ലോകം വരെ നമുക്ക് എന്താ മനസ്സിലായിണ്ടായിരുന്നത്? എന്തിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഹരേ കൃഷ്ണ. യുദ്ധത്തിന് സന്നദ്ധരായി വന്നിരിക്കുന്നവരാരൊക്കെയാണ്? അവര് എന്തൊക്കെ ചെയ്തു? മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? യുദ്ധത്തിൽ അർജുനൻ ആരെയെല്ലാമാണ് കണ്ടത്? കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം എന്തുകൊണ്ടാണ് പതറുന്നതായിട്ട് തോന്നിയില്ല? അതിന്റെ കാരണം എന്താണ്? പിന്നെ അർജുനൻ എന്ത് പറഞ്ഞു? 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞു അല്ലെ. അത് നിർത്തിയപ്പോ അർജുനനുണ്ടായ അവസ്ഥയെ കുറിച്ചാണ് നമ്മള് പിന്നെ കാണുന്നത്. അർജുനന് എന്താണ്, എല്ലാവരെയും കണ്ടപ്പോ, തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടപ്പോ അർജുനൻ ഭയങ്കര പ്രയാസമാകാണ് അല്ലെ ചെയ്യുന്നത്. അങ്ങനെ പിന്നെന്താ പറഞ്ഞത്? ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാവാനും ഒക്കെ തുടങ്ങി. സൗഭാഗ്യ ലക്ഷണങ്ങൾ ചുറ്റും കാണാനായിട്ട് തുടങ്ങി. അത്ര വരെയല്ലേ നമ്മൾ നിർത്തിയത്? ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നചാശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ. ന കാംക്ഷേ വിജയം കൃഷ്ണ നചാ രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അർജുനൻ എന്താ പറയണത്? ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അത് അർജുനന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട. കാരണം ബന്ധുക്കളെ കൊന്നു കിട്ടുന്ന ഒരു സുഖോ രാജ്യോ ഒന്നും ആർക്കും ആവശ്യമില്ല, അർജുനൻ ആവശ്യമില്ല എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടർക്കേ അർഹതയുള്ളൂ. എങ്ങനെയാണ്? കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്കും ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും. അപ്പോ എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാനായിട്ട് 2 പേർക്കാണ് സാധിക്കുന്നത്. മാതാജി ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. പുതിയ 8:30 നമുക്ക് L2 ബാച്ചിന്റെ അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നവര് ഇപ്പൊ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പൊ എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടർക്കാണ് അർഹതയുള്ളത്. ഒന്ന് എങ്ങനെയാണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവന്, ഭഗവാൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവന്. അങ്ങനെയുള്ളവർക്ക് എവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമത്തത് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവൻ. ജീവിതം, ഭൗതികമായ ജീവിതം, ആ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് ആധ്യാത്മിക ജീവിതത്തിലേക്ക്, ആത്മീയമായ ജീവിതത്തിന് സ്വയം സമർപ്പിച്ച 2 പേർക്കാണ് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നു. ഒന്ന്, ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് യുദ്ധം ചെയ്ത് ആ യുദ്ധകളത്തിൽ മരിക്കുക. രണ്ടാമത്തത്, ഈ ലൗകികമായ ജീവിതം വേണ്ടാന്ന് വെച്ചിട്ട് ആത്മീയമായ ജീവിതം തിരഞ്ഞെടുക്കുക. ഈ 2 കൂട്ടർക്കാണ് ആത്മീയ ലോകത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ വിശപ്പ് തോന്നാത്ത ഒരു വ്യക്തിക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ഇഷ്ടം ഉണ്ടാവില്ല. അതേപോലെ തന്നെ
നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ആരാഗ്രഹിച്ചത്? അർജുനൻ ആഗ്രഹിച്ചത്. അർജുനൻ ആരാണ് ശരിക്കും? പാണ്ഡുവിന്റെ മകനാണ് അല്ലെ? കാരണം ആ രാജ്യത്തിന്റെ അവകാശി കൂടിയാണ്. അങ്ങനെ ഒരു രാജാവാണ് അർജുനൻ. ആ അർജുനനാണ് രാജകുമാരനാണ് അല്ലെ? നമുക്കറിയാം പാണ്ഡുവിന്റെ മകനാണ്. ആ അർജുനൻ എന്താണ് ചിന്തിക്കുന്നത്? കാട്ടിൽ പോയിട്ട് ഏകാന്ത ജീവിതം നയിക്കുക. എന്നാൽ പോലും അർജുനൻ എന്താ ആഗ്രഹമില്ല? ഈ യുദ്ധം ചെയ്യാനായിട്ട്, ബന്ധുക്കളെ കൊല്ലാനോ രാജ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ ഇവരൊന്നും വധിക്കാനോ അതിനൊന്നും ആർക്കും ആഗ്രഹമില്ല. അർജുനൻ ആഗ്രഹിക്കുന്നില്ല. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാസ്ത്യക്താ ധനാനി ച ആചാര്യ പിതരാ പുത്രാസ്തഥൈവാച പിതാമഹഃ മാതുലാ ശശുരാ പൗത്രാ ശ്യാലാ സമ്പന്തിനസ്തഥാ ഏതാന്നാ ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യ രാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യാഥാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതി സ ജനാർദ്ദന. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ഇവിടെ ഭഗവാനെ വിളിക്കാണ് ഗോവിന്ദ. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ആര്? ഗോവിന്ദൻ എന്ന് പറയുന്നത്. ഗോവിന്ദ, രാജ്യം കൊണ്ടും ഈ ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് പ്രയോജനമാണെന്ന് ചോദിക്കാണ്. ആർക്ക് വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണം കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ ഈ രണാങ്കണത്തിൽ നിൽക്കുന്നു. ഇവിടെ എല്ലാവരും എന്താണ്? ആർക്ക് വേണ്ടിയാണോ ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത് അല്ലെ? ആ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്തിനുണ്ട്? യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കാണ്. പ്രാണം കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് രണാങ്കണത്തിൽ നിൽക്കാണ്. അപ്പൊ മധുസൂദന, അർജുനൻ ഭഗവാൻ വിളിക്കാണ് മധുസൂദന. ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിനവരെ കൊല്ലണം? അപ്പൊ എന്തിനാണ് ഞാൻ അവരെ കൊല്ലുന്നത് എന്ന്, കാരണം ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് കൊല്ലേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വെച്ചാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? അപ്പൊ ഈ 3 ലോകം നേടാമെന്ന് വെച്ചാലും എനിക്ക് എന്തില്ല? അവരോട് യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറില്ല, എനിക്കിത് ആഗ്രഹമില്ല എന്ന് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് അവരെ കൊല്ലാനായിട്ട് സാധിക്കുക? ജനാർദ്ദന, ധാർതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? ഇപ്പൊ ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരിപാലിക്കുന്നവനാണ് ജനാർദ്ദനൻ അല്ലെ? മധുസൂദനെ നമുക്കറിയാം എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ മധുസൂദനൻ എന്ന് പറയുന്നുണ്ട്. ജനാർദ്ദൻ എന്ന് പറഞ്ഞാല് ജീവജാലങ്ങളുടെ രക്ഷകനാണ്, പരിപാലിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാനെ ജനാർദ്ദനൻ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇവരെയൊക്കെ ഹിംസിച്ചിട്ട് നമുക്ക് എന്ത് സുഖം കിട്ടാനാണ് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗോവിന്ദൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ആര്? ഗോവിന്ദൻ. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംതർപ്പണത്തിന് ശ്രമിക്കുന്നതാകയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ഋഷികേശൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് പറയും. ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ആര് ശ്രമിക്കേണ്ടത്? നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങള്, ഭഗവാന് എന്താ പറയാ, കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മള് കീർത്തനങ്ങൾ ചൊല്ലുക, ഭഗവാനെ എന്താ പറയാ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ആരെയാണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാലോ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളും സംതൃപ്തി അടഞ്ഞുകൊള്ളുന്ന പറയണം. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ എപ്പോഴും ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ഓരോ പ്രവർത്തികളും ചെയ്യേണ്ടത്. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാ വയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും?
അപ്പൊ അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയുന്നത്? പാപമായിരിക്കും നേട്ടം എന്ന് പറയാണ്. കാരണം ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നുള്ളത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. മാധവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്. അതുകൊണ്ടാണ് ഭഗവാനെ മാധവ എന്ന് വിളിക്കുന്നത്. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ ഇവര് അക്രമികളാണെങ്കിലും ഇവരെ വധിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നാ പറയണത്? പാപമായിരിക്കും നമുക്ക് ഫലം എന്നാണ് അർജുനൻ പറയുന്നത്. ഒരു മിനിറ്റ്. അക്രമികളായി അപ്പൊ ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് പാപമായിരിക്കും നേട്ടം. അപ്പൊ ഇവരെ ഹിംസിക്കുക എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. നമുക്കറിയാലോ, നമ്മൾ 1ാമത്തെ ലെവലിൽ പഠിച്ചിരുന്നു. ഏതൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം. ഇതുകൊണ്ട് എന്തില്ല? പാപമില്ല എന്നാണ് പറയുന്നത്. ഈ പ്രവർത്തികളെല്ലാം ആര് ചെയ്തിട്ടുണ്ട്? ഈ ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറയാണ് ഇവിടെ. യത്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം നാന്യേയമസ്മാഭി പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യർഭിർജനാർദ്ദന. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനും വ്യാപൃതരാകണം. അപ്പൊ ഈ ലോഭാവേശം കൊണ്ട് ഇവർക്ക് ഈ സ്വത്തുക്കളോടും രാജ്യത്തിനോടും ഇതിനോടുള്ള ആഗ്രഹം കൊണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് അവര് എന്ത് കാണുന്നില്ല? ഈ ബന്ധുക്കളെ വധിക്കുന്നത്, സുഹൃത്തുക്കളോട് പൊരുതുന്നതിലൊന്നും അവര് ദോഷം കാണുന്നുണ്ടാവില്ലായിരിക്കാം. ആര്? ദുര്യോധനാദികള്. പക്ഷേ നമുക്കറിയാലോ, നമുക്ക് ഈ കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാലോ. അപ്പൊ നമുക്ക് അറിയുന്നത് കൊണ്ട് നമ്മൾ എന്തിനാണ് ഈ പാപകർമ്മങ്ങളിൽ ഏർപ്പെടേണ്ടതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അവർക്കറിയില്ല. കാരണം അവരുടെ മനസ്സിൽ എന്ത് മാത്രമേ ഉള്ളൂ? എങ്ങനെയെങ്കിലും ആ രാജ്യം നേടുന്നത് മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് അവര് ബന്ധുഹിംസ ചെയ്യുന്നുണ്ട്, സുഹൃത്തുക്കളോട് പൊരുതുന്നുണ്ട്. അവര് ചെയ്യണ്ടെങ്കിലും പക്ഷെ നമുക്കത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതാജി, ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അർജുനൻ എന്താണ്? കുറെ കാണുന്നുണ്ട് അല്ലെ, കുറെ മുന്നിലോട്ട് കാണാണ് അർജുനൻ. അപ്പൊ അർജുനനാണ് അതുകൊണ്ട് തന്നെ ഈ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നത് കൊണ്ട് അർജുനൻ ഈ വെല്ലുവിളി സ്വീകരിക്കാനായിട്ട് അർജുനന് താല്പര്യമില്ല. യുദ്ധം ചെയ്യാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താണ്? ഇത് 2 സൈഡും ആലോചിച്ചിട്ട് അർജുനൻ അങ്ങോട്ട് വിചാരിക്കുകയാണ് യുദ്ധം ചെയ്യേണ്ട എന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ വംശം നശിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? കുറെ കാലമായിട്ട് പുലർത്തി പോരുന്ന കുലധർമ്മങ്ങൾ ഉണ്ടാവും. ആ കുലധർമ്മങ്ങൾ മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോഴെന്താണ്? വംശത്തിൽ ശേഷിക്കുന്നവരൊക്കെ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോകും. അപ്പൊ വംശം നശിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണത്. കാരണം കുടുംബത്തില് മുതിർന്നവരായിരിക്കും എന്ത് ചെയ്യുന്നത്?
ഈ ശുദ്ധീകരണ പ്രക്രിയകളെല്ലാം ചെയ്യുന്നത് വീട്ടിലെ മുതിർന്നവരായിരിക്കും. അപ്പൊ അവരൊക്കെ മരിച്ചു പോകുക അല്ലെങ്കിൽ നശിച്ചു പോകുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ ബാക്കി നശിക്കുമ്പോ വംശത്തിൽ ശേഷിക്കുന്നവർക്ക് ഒക്കെ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടും. കാരണം അവർക്ക് ചെയ്യേണ്ട ധാർമ്മിക കൃത്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് അറിയുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ എന്തിലേർപ്പെടും? അധാർമിക കൃത്യങ്ങളിൽ എല്ലാവരും ഏർപ്പെട്ടു പോകും. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തപ്പെടുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കും. അപ്പൊ ജനനം മുതൽ മരണം വരെ നടത്തുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ അത് ചെയ്യുന്ന സാധാരണ ആരാണ്? ശുദ്ധീകരണ ചടങ്ങുകളൊക്കെ തലയ്ക്ക് മുതിർന്നവര്, വീട്ടിലെ മുതിർന്നവരായിരിക്കും എല്ലാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് മരണപ്പെട്ടു പോയി കഴിഞ്ഞാലോ അത് ചെയ്യാനായിട്ട് വീട്ടില് ആളില്ലാത്തൊരവസ്ഥ വരും. അപ്പൊ ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ട് കൂടിയുള്ളതാണ്? ആത്മീയ സാക്ഷാത്കാരം നേടുന്നതിന്, ആത്മീയമായ മുക്തി നേടുന്നതിനൊക്കെ ഉള്ള വേണ്ടിയിട്ടാണ്. പക്ഷെ ഇളം തലമുറക്കാർക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? ധാർമ്മിക വഴിവിട്ട് അധാർമികതയിലേക്ക് തിരിയാം. അപ്പോ ഇത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഈ വംശപിതാക്കള് ഒരാരും അവരെയൊന്നും വധിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. കാരണം തലമുതിർന്നവരാണ് ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകളും ചെയ്യുന്നത്. അപ്പൊ അവര് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇളം തലമുറക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അവര് അധാർമിക സ്വഭാവം കൈക്കൊള്ളും. അപ്പൊ അങ്ങനത്തെ നല്ല അവസരങ്ങൾ നമ്മളെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടൊരിക്കലും ഈ മുതിർന്നവരൊരിക്കലും വധാർഹരല്ല എന്ന് അർജുനൻ പറയാണ്. കാരണം ഒരു യുദ്ധം ഉണ്ടാവുമ്പോ നമുക്കറിയല്ലേ, വീട്ടിലെ മുതിർന്നവരായിരിക്കും യുദ്ധത്തിന്, ഒരു രാജ്യത്തിന് ഒരു പ്രതിസന്ധി വരുമ്പോ സ്വാഭാവികമായിട്ടും എല്ലാ വീട്ടിലെയും മുതിർന്നവരായിരിക്കും പോകുന്നത്. അപ്പൊ അവരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തില് ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അധർമാഭിഭവാ കൃഷ്ണ പ്രതിഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതാ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ കുടുംബത്തില് അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ് അത് സ്ത്രീകളെയും ബാധിക്കും. അപ്പൊ സ്ത്രീകളെ ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് അത് വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനൊക്കെ കാരണമായിട്ട് മാറാണ് ചെയ്യുന്നത്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ഇതിനൊക്കെ കാരണം എന്തായിട്ട് മാറാണ്? ഇത്തരത്തിൽ അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് സ്ത്രീകളുടെ നാശത്തിനും അതേപോലെ തന്നെ അനാവശ്യമായ ജനപ്പെരുപ്പത്തിനും പിന്നെ എന്താ പറയാ യുദ്ധം, പകർച്ചവ്യാധി അങ്ങനെ ക്ഷയിക്കാനായിട്ടൊക്കെ കാരണമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊക്കെ കാരണം എന്താണ്? ഈ വംശപിതാക്കള് അതായത് മുതിർന്നവരെ വധിച്ചാൽ. അപ്പൊ അതുകൊണ്ട് അതൊന്നും വേണ്ടെന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്ത പിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബാംഗങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായകയാൽ അധപതിക്കും. അപ്പൊ ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ എന്താ സംഭവിക്കുന്നത്? കുടുംബാംഗങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും എന്താണ് ജീവിതം നരകതുല്യമായിട്ട് മാറാണ് ചെയ്യുന്നത്. അങ്ങനെ ആ അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് കാലം തോറും എന്ത് കിട്ടില്ല? പിണ്ടക്രിയ അല്ലെങ്കിൽ ഉദകക്രിയ ഒക്കെ ചെയ്യാതെ വരുമ്പോ അവരൊക്കെ അധപതിക്കാൻ കാരണമായിട്ട് മാറും. കാരണം കുടുംബ പാരമ്പര്യങ്ങളൊക്കെ നശിച്ചു പോകുമ്പോ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് കുടുംബങ്ങളിൽ എന്തുണ്ടാവില്ല? ആളുകളില്ലാത്തായിട്ട് മാറും. അപ്പൊ സ്വാഭാവികമായിട്ടും പിണ്ടകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഉദകക്രിയകൾ കിട്ടാതെ വരുമ്പോ ഇവരൊക്കെ അധപതിക്കാണ് ചെയ്യുന്നത്. പിതൃക്കള് കാലം തോറും ഇതൊന്നും കിട്ടാതെ വരുമ്പോ ഇതിനൊക്കെ അധപതനം സംഭവിക്കുമെന്ന് പറയാണ്. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക് സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്
ദേവന്മാരോടോ ഋഷികളോട് ജീവജാലങ്ങളോട് കുടുംബാംഗങ്ങള് പിതൃക്കള് മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. എന്നാലും ഒരു കാര്യം കൂടി പറയാണ് ഇവിടെ. ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുകയാണ്, എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കില് എല്ലാ കർത്തവ്യങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടിക്കഴിഞ്ഞാല്, നമ്മളുടെ സിറ്റുവേഷൻ അല്ല, ആ ഒരു ലെവലിൽ എത്തിയവരെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടിയിട്ടുള്ളത് എല്ലാ കർത്തവ്യങ്ങളും ഉപേക്ഷിച്ച് പറഞ്ഞല്ലേ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ, ആ ഒരു അവസ്ഥയിലെത്താം. എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് ഭഗവാനെ ശരണം തേടിയിട്ടുള്ളവർക്ക്, ഭഗവാന്റെ ചരണകമലങ്ങളില് ശരണം തേടിയിട്ടുള്ളവർക്ക് ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ പിതൃക്കള് മനുഷ്യർ ഇവരോടൊന്നും എന്തില്ല, യാതൊരു കടപ്പാടും ഇല്ല. അവര് എല്ലാതും ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്തത് തന്നെ അതൊക്കെ ഓട്ടോസെറ്റ് ആണ് പറയുന്നത്, അത് സ്വയം തന്നെ അതൊക്കെ നിറവേറ്റപ്പെടും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ ബാധ്യതകളും എന്താണ്, സ്വയം തന്നെ നിറവേറ്റപ്പെടുന്ന പറയുന്നത്. ഭഗവാന് ഭക്തിയുടെ സേവനം, ഭഗവാനോടുള്ള ഭക്തി സുഹൃത സേവനം ചെയ്താൽ എല്ലാതും തന്നെത്താനെ നിറവേറ്റപ്പെടും. പിന്നെ പ്രത്യേകിച്ച് ആരോടത്തും എന്തില്ല, യാതൊരു കടപ്പാടോ ബാധ്യതയോ അത്തരത്തിലുള്ള ഒരു ഭക്തന് വരുന്നില്ല. എങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറയണത്, നമ്മൾ പറഞ്ഞു അല്ലെ, 66ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, 18ാമത്തെ അധ്യായത്തില്, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ, ആരാണോ എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് ഭഗവാന് ശരണം പ്രാപിക്കുന്നത്, അങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ദോഷൈരേതേ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യത്തെ ജാതിധർമ്മ കുലധർമാസ്യ ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാക്കുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പൊ കുടുംബ പാരമ്പര്യം നശിച്ചു കഴിഞ്ഞാൽ നശിപ്പിക്കുന്നവരുടെ ദുഷ്പ്രവൃത്തി കൊണ്ട് എന്താ സംഭവിക്കുന്നത്, ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകും. അത് കാരണം കൊണ്ട് എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നശിച്ചു പോകാനായിട്ട് അത് ഇടവെക്കും. ഉത്സന്നാകുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞതാണ്, കുലധർമ്മങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാല് അവർക്ക് എന്നും എവിടെയാണ് ജീവിക്കേണ്ടി വരുന്നത്, നരകത്തിലാണ് ജീവിക്കേണ്ടി വരാ എന്നുള്ളത് ഗുരുപരമ്പര വഴി അർജുനൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുനൻ അറിയാം, അർജുനൻ ഇതൊക്കെ പറയുന്നത് എങ്ങനെയാണ്, ആധികാരികമായിട്ടുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഗുരുപരമ്പര വഴി അർജുനൻ അറിഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ കുലധർമ്മങ്ങളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവര് നരകത്തിലാണ് ജീവിക്കേണ്ടി വരുന്നത്. അപ്പൊ സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പൊ നമ്മളൊരു ശരിയായ ഒരു ജ്ഞാനം നേടണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ആധികാരികമായിട്ടുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ള ആചാര്യന്മാരുടെ വാക്കുകൾ കേട്ടിട്ടായിരിക്കണം നമ്മളൊരു കാര്യം അറിയേണ്ടത്. അതിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിലുള്ള ആചാര്യന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ ഇതൊക്കെ കേട്ട് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള വചനങ്ങൾ, അത്തരം ശാസ്ത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്. അതാണ് എന്ത്, ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം എന്ന് പറയുന്നത്. അഹോ ഭക്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അർജുനൻ പറയാണ്, ഇതാണ് കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലോ, അത് അർജുനന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല, രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുന്നതിനെ കുറിച്ച്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോസ് തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഇവരോട് പൊരുന്നതിലും ഭേദം എന്താണ്, നിരായുധനായിട്ട് കയ്യിൽ ആയുധമില്ലാതെ നിൽക്കുന്ന സമയത്ത്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന സമയത്ത് എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. പക്ഷെ ക്ഷത്രിയരുടെ ധർമ്മം അനുസരിച്ച് എങ്ങനെയാണ്, കയ്യിൽ ആയുധമില്ലെങ്കിൽ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല, അവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ അവരോട് പക്ഷെ അങ്ങനത്തെ ഒരു സമയത്ത് നിൽക്കുമ്പോഴും എന്നെ അവരെന്ത് ചെയ്തോട്ടെ, അവരെന്നെ കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണ്
നല്ലതെന്ന് ആര് ചിന്തിക്കാണ്? അർജുനൻ പറയാണ് ഇവിടെ. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അർജുനൻ ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അർജുനൻ ഒരു ഉത്തമ ഭക്തനാണ്. ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് ഈ പറയുന്നത്, മൃദുല ഹൃദയത്വം, മറ്റുള്ളവരോടുള്ള ആ ഒരു അനുകമ്പ. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്, അർജുനന്റെ ആ ഒരു സ്വഭാവം. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സഞ്ജയരതോപസ്ഥാ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ എന്താ ചെയ്തത്? രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് ദുഃഖിതനായിട്ട് തേരിലിരുന്നു എന്ന് സഞ്ജയൻ പറയാണ്. സഞ്ജയൻ ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രടുത്ത് പറഞ്ഞു കൊടുക്കാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാ നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അപ്പൊ ദയാലുവായിട്ടുള്ളതും മൃദുല ഹൃദയനായിട്ടുള്ള ഭഗവത് സേവാ നിരതനായിട്ടുള്ള അദ്ദേഹം എന്താണ്? ആത്മജ്ഞാനം നേടാനായിട്ട് അർഹൻ തന്നെയാണെന്ന് ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അർജുനന്റെ ഗുണങ്ങളെ കുറിച്ച് പറയാണ്. ഒന്ന് മൃദുല ഹൃദയത്വം, പിന്നെന്താണ്? ത്രൈലോക്യമാകെ നേടാമെന്ന് വെച്ചാലും അർജുനൻ എന്തിനു തയ്യാറല്ല? ആരെയും വധിക്കാനായിട്ട് അർജുനൻ തയ്യാറല്ല. പിന്നെ അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാതിരുന്നിട്ട് കൂടി അവരുടെ തെറ്റ് പൊറുക്കാനായിട്ട് ആര് തയ്യാറാകാണ് ഇവിടെ? യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെയാണ് ആര് കാണുന്നത്? അർജുനൻ കണക്കാക്കുന്നത്. പിന്നെ കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് അർജുനൻ ബോധവാനാണ്. അർജുനൻ ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളില്ല ഒന്നുമില്ല എന്നല്ല ചിന്തിക്കുന്നത്. അർജുനൻ എന്താ ചിന്തിക്കുന്നത്? തന്റെ ബാധ്യതകളെ കുറിച്ച് അർജുനൻ ബോധവാനാണെന്നാ പറയുന്നത്. അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനായിട്ട് അർജുനൻ തയ്യാറല്ല. കാരണം ക്ഷത്രിയരുടെ സമരപ്പുറകളിൽ ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണ് ഇതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട് ഒരിക്കലും ഉയർത്തിയ വില്ല് താഴെ വെക്കില്ലെന്ന് പ്രതിജ്ഞ പോലും ലംഘിച്ച് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് തേരിലിരിക്കുകയാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. പിന്നെ ഭഗവാന്റെയും അർജുനന്റെയും ഭീമന്റെയും ഒക്കെ നാമങ്ങൾ പറയാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാല് എല്ലാവരെയും ആകർഷിക്കുന്നവൻ, സർവ ആകർഷകനാണ് ആര്? കൃഷ്ണൻ. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ഋഷികേശൻ. ലക്ഷ്മിപതി, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് മാധവൻ എന്നും, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തത് കൊണ്ട് അച്യുതൻ എന്നും, മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദനൻ എന്നും, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഗോവിന്ദൻ എന്നും, വസുദേവ പുത്രനാകിയാൽ വാസുദേവൻ എന്നും, ദേവകി അമ്മയായി സ്വീകരിച്ചത് കൊണ്ട് ദേവകി നന്ദനൻ എന്നും, വൃന്ദാവനത്തിൽ ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദാനന്ദനൻ എന്നും, അർജുനന്റെ തേര് തെളിയിച്ചത് കൊണ്ട് പാർത്ഥസാരഥി എന്നും, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവനെന്നും, ജീവജാലങ്ങളുടെ രക്ഷകനായതുകൊണ്ട് ജനാർദ്ദനൻ എന്നും ആരറിയപ്പെടാണ്? ഭഗവാൻ അറിയപ്പെടുന്നു. അർജുനൻ ധനത്തെ ജയിച്ചവനായതുകൊണ്ട് അർജുനനെ ധനഞ്ജയനെന്നും, കുന്തിയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ, പൃഥ എന്നാണ് കുന്തി ദേവിയുടെ മറ്റൊരു പേരാണ് പൃഥയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ, നിദ്രയെ ജയിച്ചവനായതുകൊണ്ട് ഗുഡാകേശൻ എന്നും അർജുനൻ അറിയപ്പെടുന്നു. വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമനെ മൃഗോദരൻ എന്ന് പറയുന്നു. വീരശാലികൾക്ക് മാത്രം സാധിക്കുന്ന ധീരകൃത്യങ്ങൾ ചെയ്തത് കൊണ്ടും കൂടുതൽ ഭക്ഷിക്കാൻ കഴിവുള്ളത് കൊണ്ടും ഭീമന്റെ വേറൊരു പേരാണ് മൃഗോദരൻ എന്നും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ അന്നത്തെ ബാക്കി ഉണ്ടാവുമല്ലോ നോക്കാനായിട്ട്, അല്ലേ? ഉണ്ട് മാതാജി. എടുത്തിട്ടുണ്ടോ? ഞാനത് നോക്കില്ല. 8 എണ്ണം വരെ നമ്മൾ നോക്കിയായിരുന്നു. ഗോവിന്ദൻ അല്ല, ഇനി അവിടെ തൊട്ട ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം നൽകും. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഗോവിന്ദൻ. ഗോവിന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് മാതാജി?
ആറുകൂട്ടം അക്രമികൾ ആരല്ല? അറിയാലോ, ആരൊക്കെയാണ്? ആ, വീടിന് തീ വയ്ക്കുന്നവർ, വിഷം കൊടുക്കുന്നവർ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ. അടുത്തത് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ കാരണം വ്യക്തമാക്കുക. കാരണം യുദ്ധം ചെയ്യാൻ ജനനം മുതൽ പാടില്ല. മരണം വരെ തുടരുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തപ്പെടുന്നു. അവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അതുകൊണ്ട് വംശപിതാക്കളെ നമുക്ക് വധിക്കേണ്ട ആവശ്യമില്ല എന്നല്ലേ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടോ ഇനി? ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളികളെ ആക്രമിച്ചുകൂടാ. അതായത് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ നിൽക്കാണ്, കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ അവരായിട്ട് നമ്മള് ആക്രമിക്കാനായിട്ട് പാടില്ലാന്നുള്ളത് അല്ലെ. ഇനിയുണ്ടോ ക്വസ്റ്റ്യൻ? ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുണ്ടായിരുന്നത് കൊണ്ട് ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നു. ഇനി പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മക്ഷേത്രമാണ്, ദിവ്യമായ രഥമുണ്ട്, കവിധ്വജമുണ്ട്, ഗാണ്ഡീവം, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശൻ. ഹരേ കൃഷ്ണ. ഇതൊക്കെ നമ്മൾ ലെവൽ 1 പഠിച്ചതല്ലേ? ഏതൊക്കെയാണ് നമുക്ക് അറിയാവുന്നതാണ്. ഫസ്റ്റ് തന്നെ യുദ്ധഭൂമി കുരുക്ഷേത്ര ഭൂമിയാണെന്ന് നമുക്കറിയാം. പിന്നെ രഥം, 3 ദിക്കുകളിലും വിജയം മാത്രമുള്ള രഥമാണ്. പിന്നെ ആ രഥത്തില് ഹനുമാന്റെ അടയാളം ഉണ്ട്. പിന്നെന്താണ്? മോക്ഷദ ഏകാദശിയാണ്. പിന്നെ ഭാഗ്യലക്ഷ്മി സാന്നിധ്യമുണ്ട്. പിന്നെന്താണ്? ഭഗവാനുണ്ട്. രക്ത ജീവിതം പറയുന്നുണ്ട്. പിന്നെ വേറെ എന്താണ്? ഗാന്ധീവമുണ്ട്, ശംഖുകളുണ്ട് ശംഖ് അല്ലെ. ഇപ്പൊ നമ്മള് ലെവൽ 1 പറഞ്ഞത് തന്നെ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ അറിയാലോ. അതും എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കെത്താണ്. അടുത്തത് ദ്രൗപദിയുടെ പിതാവിന്റെ പേര് എന്താണ്? ദ്രുപദൻ ആണ്. ദ്രൗപദിയുടെ സഹോദരന്റെ പേരെന്താണ്? ധൃഷ്ടദ്യുമ്നൻ.